ഇത് കണ്ടോ, ഇതിൽ ഈ ചുവപ്പ് മാർക്കിട്ട് കണ്ടോ? ഈ ചുവപ്പ് മാർക്കിട്ടാണ് കഴിഞ്ഞ ആഴ്ച നമ്മളെ താമരശ്ശേരി ഒരു ഉമ്മനെ വെട്ടിക്കൊന്നില്ലായിരുന്നു. അവനാണ് ആ ചുവപ്പ് മാർക്കിട്ടാണ്. മറ്റേതാക്കണ കണ്ടില്ല, പച്ച മാർക്ക് ലാസ്റ്റിൽ, ആ പച്ച മാർക്കിട്ടവനാണ് ഇന്ന് അതേ ഭാഗത്ത് തന്നെ പുതുപ്പാടി, താമരശ്ശേരി ഭാഗത്ത് തന്നെ പുതുപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭാര്യനെ, അതുപോലെ ഭാര്യൻ്റെ ഉമ്മനെ, ഭാര്യൻ്റെ ഉപ്പനെ 3 ആളെ കുത്തി അതിൽ ഭാര്യ മരണപ്പെട്ടു എന്നാണ് പറയാൻ കഴിഞ്ഞത്. മറ്റുള്ളൊരു ഗുരുതര അവസ്ഥയിൽ തന്നെയാണ് കൊളയിലുള്ളതെന്നാണ് കേട്ടത്. ഏതായാലും കണ്ടില്ലേ, ഒക്കെ ഒരേ ടീമാണ്, ഒരേ ഫ്രെയിമിൽ കണ്ടില്ലേ, എല്ലാം ഈ വിഭാഗത്തിൽപ്പെട്ടൊക്കെ തന്നെ. ഏതായാലും ഇതിന് പിന്നിലൊക്കെ ലഹരിയൻ MDMA അല്ലാതെ വേറെ ഒന്നുമല്ല. എന്താണ് ഇപ്പോൾ ഇതിനൊക്കെ പറയാമെന്ന്, എന്ത് പറയണമെന്ന് അറിയില്ല. ഇതിന് ശക്തമായിട്ട് നമ്മളെ ഗവൺമെൻറ് ഇടപെടലുകൾ നടത്തിയിട്ടില്ലെങ്കിൽ ഇത് വീണ്ടും മുമ്പോട്ട് ഇത്തരത്തിൽ അവനവൻ്റെ സ്വന്തം വീട്ടിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോണത്.